ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയുടെ പറയുന്നത് മാരുതി സുസുക്കി ആൾട്ടോ 800 ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർ കംപ്ലൈൻറ്റിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടെന്നാണ് കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ ബ്രേക്ക് പാഡിൻ്റെയോ അല്ലെങ്കിൽ ബ്രേക്കിൻ്റെ സൗണ്ട് അല്ല കേൾക്കുന്നത്, സസ്പെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അതായത് ബ്രേക്ക് ചവിട്ടി നമ്മൾ വളവൊക്കെ തിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇറക്കമൊക്കെ ഇറങ്ങുമ്പോൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഒരു കിരിക്കിരിക്കുന്ന ഒരു സൗണ്ട്, കൂടാതെ തന്നെ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ കിടക്കിടക്കിടക്കിടക്കിടക്കിടക്കുള്ള ഒരു സൗണ്ട് കേൾക്കുന്നു. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ആ ഒരു ഷോക്കിൻ്റെ ഭാഗത്തോട്ടാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ വണ്ടിയുടെ ഈ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ ബുഷ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ട് പൊങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ചരിഞ്ഞിട്ട് പൊങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇതിൻ്റെ ഷോക്കിൻ്റെ മൗണ്ടിൻ്റെ മുകളിലത്തെ ബുഷ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡ് നോക്കി കഴിഞ്ഞാലും ചരിഞ്ഞിരിക്കുകയാണ്. മറ്റേതിൻ്റെ അത്രയും കംപ്ലൈൻറ്റ് റൈറ്റ് സൈഡിനില്ല, ലെഫ്റ്റ് സൈഡ് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അതായത് ഇതാണ് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് വരുന്നത്, ലെഫ്റ്റ് സൈഡ് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗണ്ട് സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഉള്ള ഒരു സൗണ്ട് ക്രിക്ക് എന്നുള്ളത് കേൾക്കുന്നത് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഷോക്കിൻ്റെ ഭാഗത്ത് നോക്കാം. സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ നമ്മുടെ സ്റ്റിയറിംഗിൽ ക്രിക്ക് എന്ന് കേൾക്കുന്നുണ്ട്, തിരിച്ചോടിക്കുമ്പോൾ ക്രിക്ക് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സൗണ്ട് വരുന്നത് കൂടുതലായിട്ടും ഇതിൻ്റെ ഷോക്കിൻ്റെ സ്പ്രിങ്ങിൻ്റെ മൗണ്ടിങ് പോയിട്ട് അതിനകത്തെ മൗണ്ടിങ്ങിൻ്റെ ഗ്രീസൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഷോക്ക് ഞെരുങ്ങുന്നത്, അതായത് സ്പ്രിങ് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ആക്ഷൻ കിട്ടാതെ വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ സ്റ്റിയറിങ്ങിന് ഒരു ടൈറ്റും ഒരു പിടുത്തവും കാര്യങ്ങളൊക്കെ ഈ ഷോക്കിൻ്റെ കിറ്റ്, ഷോക്കിൻ്റെ മൗണ്ടിങ് ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു ക്രിക്ക് സൗണ്ട് നമുക്ക് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ച്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടക്ക് ടക്ക്. ഈ സ്പ്രിങ് വെട്ടിയാണ് തിരിയുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, വെട്ടിയാണ് സ്പ്രിങ് തിരിയുന്നത്. തിരിച്ചോടിച്ചേ. ഓടിച്ചേ. ഇതിൽ കൈവച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൗണ്ട് ക്ലിക്ക് എന്നുള്ള സൗണ്ട് നല്ല രീതിയിൽ കേൾക്കാനായിട്ട് സാധിക്കും. ഒന്ന് ഓടിച്ചേ. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ നേരെ ആക്കിയോ. വെട്ടിയാണ് ആ സ്പ്രിങ് തിരിയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡിലെ അവസ്ഥയൊന്ന് നോക്കാം. ഇപ്പോൾ വണ്ടിയുടെ റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ചേ. അപ്പോൾ വെട്ടി തിരിയുന്നത് നമുക്ക് കാണാൻ. ഒന്നുകൂടെ ഓടിച്ചേ. ക്ലിക്ക് എന്നുള്ള ആ ഒരു സൗണ്ട് കിട്ടുമോയെന്ന് അറിയത്തില്ല വീഡിയോയിൽ, പക്ഷേ ആ ഒരു സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതുപോലെ സ്പ്രിങ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കറക്റ്റായിട്ടല്ല തിരിയുന്നത്, ഒന്ന് വെട്ടിയാണ് തിരിയുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ ചെറിയൊരു സൗണ്ട് ഉണ്ട്, പക്ഷേ റൈറ്റ് സൈഡിലാണ് ലെഫ്റ്റ് സൈഡിലാണ് കൂടുതലും സൗണ്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോക്ക് രണ്ടും നമുക്ക് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഷോക്ക് അഴിച്ചിട്ട് അതിൻ്റെ സ്പ്രിങ് കാര്യങ്ങൾ ഷോക്ക് പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് നോക്കണം. അപ്പോൾ ഇതിൻ്റെ മൗണ്ടിങ് പോയിട്ടുണ്ട്. ഷോക്ക് മൗണ്ടിങ് പോയതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഷോക്കിൻ്റെ മുകളിൽ കണ്ട അത്രയും പ്ലേ ഇവിടെ വരാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഇതിനകത്തുള്ള മൗണ്ടിങ്, ഇതിനകത്ത് കാണിക്കുന്ന മൗണ്ടിങ്, അതുപോലെ തന്നെ അതിൻ്റെ സ്പ്രിങ്ങും അതിൻ്റെ ബോളും കാര്യങ്ങളും അതിൻ്റെ ബെയറിങ്ങിൻ്റെ ബോളും കാര്യങ്ങൾക്കൊക്കെ ഡാമേജ് കാണണം. എന്തായാലും നമുക്ക് ഷോക്ക് രണ്ടും അഴിച്ച് താഴെ വെക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലെ ഷോക്ക് അഴിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥയും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ രണ്ട് സൈഡിലെ ഷോക്ക് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ റൈറ്റ് സൈഡിലെ ഷോക്ക് വരുന്നത്, ഇതാണ് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് വരുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ആ ഒരു പ്ലേ, അതായത് ഇപ്പോൾ നമ്മൾ അഴിച്ചേക്കുന്നതുകൊണ്ട് വണ്ടി നിലത്തുനിന്ന് ഇപ്പോൾ ഷോക്ക് ഫ്രീ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഈ ഒരു പ്ലേയും കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു പ്ലേയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ മുകളിൽ പ്ലേ കണ്ടത്. അതുപോലെ ഓടിക്കുമ്പോൾ കിടക്കിടക്ക് കൂടുതൽ സൗണ്ട് കേട്ടത് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ്. ഇത് റൈറ്റ് സൈഡിലെ ഷോക്ക്, ഇത് ലെഫ്റ്റ് സൈഡിലെ ഷോക്ക്. അപ്പോൾ ഇതിൻ്റെ മൗണ്ടിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഇതിൻ്റെ മൗണ്ടിങ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മൗണ്ടിങ്. അപ്പോൾ ഇത് നോക്കിയാലേ മനസ്സിലാവും ഇടിച്ച് അകത്തോട്ട്, അതായത് മൗണ്ടിങ്ങിൻ്റെ റബ്ബർ പോയിട്ട് അകത്തോട്ട് പോയേക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനകത്തോട്ട് ഈ ബുഷ് അകത്തോട്ട് പോയി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഷോക്കിൻ്റെ അവസ്ഥ നോക്കാം. ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് നോക്കിയാൽ മനസ്സിലാവും ഫുള്ളായിട്ടിത്
ഇടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് മൊത്തം ഇടിച്ചകത്ത് കയറിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. ഇതിനകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും ഈ മൗണ്ടിങ് ഇതേന്ന് അടിച്ചിട്ട് അകത്ത് വരെ കയറി ഇരിക്കണം. ഇപ്പോൾ ഇത് അഴിച്ചു നോക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സൈഡിൽ ഷോക്ക് നോക്കിയാൽ മനസ്സിലാവും ഇത് ഒരു ശകലം അകത്ത് കയറിയിട്ടുണ്ട്, പക്ഷേ ഈ സൈഡിൽ ഫുള്ളായിട്ട് ഇത് അകത്ത് കയറിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണിത് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോക്ക് പിരിച്ചെടുക്കാം. ആദ്യം നമുക്ക് ലെഫ്റ്റ് സൈഡ് തന്നെ പിരിച്ചെടുക്കാം. കൂടുതൽ കംപ്ലയിൻ്റ് ഉള്ളത് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ അതിൻ്റെ ഷോക്കിനും കംപ്ലയിൻ്റ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് പിരിക്കാം. നമ്മളിപ്പോൾ ഷോക്ക് കംപ്രസ് ചെയ്ത് സ്പ്രിങ് കംപ്രസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ടോപ്പിൻ്റെ 17ൻ്റെ നട്ടും അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. ഇത് ലെഫ്റ്റ് സൈഡിലെ ഷോക്കാണ്. ഓൾറെഡി ഈ ചാടിയിട്ട് ഈ ബുഷൊക്കെ പൊട്ടിപ്പോയേക്കാണ്. ഇത് ശരിക്കും ഇതിനകത്താണ് വരേണ്ടത്. ഇത് പൊട്ടിയിട്ട് കട്ടായേക്കുന്ന പാടും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ മൗണ്ടിങ് വരുന്നത്. മൗണ്ടിങ് ശരിക്കും ഇത്രയ്ക്ക് ഹൈറ്റ് വരേണ്ട മൗണ്ടിങ്ങാണ്. ഏകദേശം ഇത്രയ്ക്ക് ഹൈറ്റ് വരേണ്ട മൗണ്ടിങ്ങാണ് അടിച്ചടിച്ച് ഇത് താഴോട്ട് പോയേക്കുന്നത്. അതുകൊണ്ടാണ് മുകളിൽ ലെഫ്റ്റ് സൈഡിൽ അത്രയും പ്ലേ വരാനുള്ള ഒരു കാരണം. ഇതിൻ്റെ മൗണ്ടിങ് നോക്കിയാൽ മനസ്സിലാവും. ഫുള്ള് ഇടിച്ചിട്ട് ഇതിനകത്ത് കയറി ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ ഈ കപ്പ് അഴിച്ചെടുത്തു. ഈ കപ്പ് അഴിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സൈഡ് വളഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ ഷോക്കിൻ്റെ ആക്ഷൻ പോയിട്ട് ഇടിച്ചിട്ടിട്ടാണ് ഈ ഒരു വളവ് ഇവിടെ വന്നേക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഇടിച്ചിട്ട് ഇതിൻ്റെ ഷേപ്പ് നോക്കിയാൽ വളഞ്ഞിരിക്കുന്ന ഒരു ഷേപ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സൈഡ് പൊങ്ങിയിരിക്കുന്നത്, അതായത് ഷോക്കിൽ വന്ന് ഇടിച്ചിട്ട് വളഞ്ഞ് മുകളിലോട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇറക്കുമ്പോൾ ആ ഞെരുക്കം സൗണ്ടും അതുപോലെ തന്നെ കിടക്കിടക്കിടക്കിടാന്നുള്ള സൗണ്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് കേൾക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. ഇതിൻ്റെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇതാണ് ഇതിൻ്റെ ബെയറിങ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കപ്പ് വരുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമുക്ക് നോട്ട് ചെയ്താൽ മനസ്സിലാവും. ഇതിനകത്ത് ഒരു പാട് വരേണ്ടതാണ്, റബ്ബറിൻ്റെ പാട് വരേണ്ടതാണ്. ആ പാട് ഇതിൽ ഇല്ല, മെറ്റലിൽ വന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളെല്ലാം പൊട്ടിപ്പോയേക്കണം. അതായത് ഷോക്കിന് ആക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഒന്നീ ഷോക്ക് ഹാർഡ് കാണാം, നമുക്ക് പഴിച്ചു നോക്കുമ്പോൾ അറിയാം. അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഫ്രീ ആയിരിക്കും ഷോക്ക് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഹാർഡ് കൂടുതലാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ അടിച്ചടിച്ചിട്ട് ഇതിപ്പോൾ മെറ്റലിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പാട് വരേണ്ടതാണ്, ഒരു ഷോക്കിൻ്റെ പാട് വരേണ്ട. ആ പാട് ഇതിൽ ഇല്ല, റബ്ബർ പാട് ഇല്ല. അപ്പോൾ അതില്ലാണ്ട് മെറ്റലിൽ വന്ന് അടിക്കുമ്പോഴാണ് ആ ഞെരുക്കം സൗണ്ടും അടി സൗണ്ടും എല്ലാം കട്ടറി പോകുമ്പോഴൊക്കെ ഉള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഒടിക്കുമ്പോൾ ഉള്ള സൗണ്ടും കേൾക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോക്ക്. അപ്പോൾ ഇതിൻ്റെ ഷോക്കിൻ്റെ ആക്ഷൻ നമുക്കൊന്ന് നോക്കാം. ഇത്രയും ഭാഗത്ത് ഷോക്ക് നല്ല രീതിയിലുള്ള ഫ്രീ ആണ്. അതായത് നമ്മൾ ഫുള്ള് പ്രസ് ചെയ്ത് അത് തന്നെയല്ല, ഇത് താഴോട്ട് പോകുമ്പോൾ ഒരു അത്ര ആക്ഷൻ ഇല്ലാതെയാണ് താഴോട്ട് പോകുന്നത്. അതുതന്നെയല്ല, മുകളിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ സ്പീഡും കുറവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഷോക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇനി മുകളിലോട്ട് വരാനുണ്ട്. അതായത് താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് മുകളിലോട്ട് കയറി വരേണ്ട. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ആക്ഷൻ പോകുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഏകദേശം അത് സ്റ്റോപ്പായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇത്രയും ഇതാക്കിയാലേ വരുള്ളൂ. അതുതന്നെയല്ല, നമ്മളിങ്ങനെ പ്ലേ ചെയ്യുന്ന അവസരത്തിൽ ഇത്രയും പ്ലേ ഇവിടെ കിടപ്പുണ്ട്. അതായത് ഈ തുടക്കത്തിലുള്ള ആ ഒരു പ്ലേ. അപ്പോൾ ഷോക്ക് എന്തായാലും നമുക്ക് മാറി വിടണം. കാരണം ഷോക്ക് ഇടിച്ചിട്ടാണ് ഈ ഒരു മൗണ്ടിങ്ങിന് ഇത്രയും ആ ഒരു ബെയറിങ്ങിൻ്റെ കപ്പിന് ഇത്രയും ബെൻഡ് വരാനുള്ള മെയിനായിട്ടുള്ള ഇത്രയും അടുത്ത് ഇടിച്ച് പോയേക്കാണ്. നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് സൈഡിലെ ഷോക്ക് മാറണം, അതിൻ്റെ കിറ്റും നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഷോക്ക് വാങ്ങിയിട്ട് ഷോക്കും അതിൻ്റെ മൗണ്ടിങ്ങും കാര്യങ്ങളും എല്ലാം മാറണം. അപ്പോൾ പുതിയ മൗണ്ടിങ് നമ്മൾ ഇടുമ്പോൾ ഈ ഒരു മൗണ്ടിങ്ങിൻ്റെ കാര്യം കാണിച്ചു തരാം, എത്രയ്ക്കോളം ഇതിനകത്ത് ഗ്യാപ്പ് ഇടിച്ചകത്ത് കയറിയിട്ടുണ്ടെന്നുള്ളത്. നമ്മളിപ്പോൾ ഷോക്ക് രണ്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷോക്കിൻ്റെ കണ്ടീഷൻ നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോൾ പ്രസ് ചെയ്ത് അകത്തോട്ട് വിടുകയാണ്. നമ്മളിപ്പോൾ വിടാൻ പോവുകയാണ്. വിടുമ്പോൾ നല്ല ഫാസ്റ്റായിട്ടാണ് ഇത് മുകളിലോട്ട് വരുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഷോക്ക് കണ്ടതാണ്, പൂർണ്ണമായിട്ട് മുകളിലോട്ട് വരില്ല. ഈ ഒരു ഭാഗത്ത് നല്ല പ്ലേയും ഉണ്ട്. അതായത് ഇത് നല്ല രീതിയിൽ താഴോട്ട് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റായിട്ട് മുകളിലോട്ട് വരണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന് കറക്റ്റായിട്ട് ആക്ഷൻ കിട്ടാതെ വരും. ഇതേപോലെ താഴോട്ട്
പ്രസ് ചെയ്തിട്ട് മുകളിലോട്ട് വിടുമ്പോൾ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് മുകളിലോട്ട് വന്നാൽ മാത്രമേ ഷോക്ക് നല്ല രീതിയിൽ വർക്കിംഗ് കണ്ടീഷൻ ആണെന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇത് ഗബ്രിയലിന്റെ ഷോക്കാണ് നമ്മളിപ്പോൾ വാങ്ങി വെക്കുന്നത്. ഇത് ഗ്യാസ് ടൈപ്പ് ഷോക്കാണ്. ഗ്യാസ് ടൈപ്പ് ഷോക്കാണ് നമ്മൾ താഴോട്ട് പ്രസ് ചെയ്യുമ്പോൾ മുകളിലോട്ട് വരുന്നത്. ഓയിൽ ടൈപ്പ് ഷോക്ക് വരുമ്പോൾ നമ്മൾ പ്രസ് ചെയ്തിട്ടാണ് അതിന്റെ കണ്ടീഷൻ നോക്കുന്നത്. അതായത് അങ്ങനെ ഇങ്ങനെയും വലിക്കുമ്പോൾ എങ്ങനെയുണ്ട്, ഇതിന് ഹാർഡാണോ അതോ ലൂസ് ആണോ നോക്കിയിട്ടാണ് അതിന്റെ ഷോക്കിന്റെ കണ്ടീഷൻ മാറുന്നത്. കൂടാതെ നമുക്ക് ഓയിൽ ലീക്കും കാണാനായിട്ട് സാധിക്കും. ഈ ഗ്യാസ് ടൈപ്പിന് നല്ല രീതിയിൽ ഷോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓയിൽ ലീക്ക് നല്ലതുപോലെ വരും. അതായത് ഇതിപ്പോൾ പ്രസ് ചെയ്തിട്ട് നമ്മൾ വിടുമ്പോൾ നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് മുകളിലോട്ട് കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ മാറേണ്ട കാര്യങ്ങളാണ് ഇത്. ഇതിന്റെ ബെൻഡ് നമ്മൾ കണ്ടതാണ്, ബെൻഡായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബെയറിങ്, ഇതിന്റെ വാഷ്, അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ മൗണ്ടിങ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കേണ്ടത്. അതിന്റെ ബെയറിങ് വരുന്ന ഭാഗത്ത്, അതുപോലെ മൗണ്ടിങ് വരുന്ന ഭാഗം, അതിന്റെ ടോപ്പിൽ വരുന്നത്, ബെയറിങ്ങിന്റെ ടോപ്പിൽ വരുന്ന കവറുകൾ, ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ കിറ്റിനകത്ത് മാറേണ്ടതായിട്ടുള്ളത്. ഇത് മൗണ്ടിങ് നമ്മൾ ഈ ഒരു സാധനം പഴയതിനകത്ത് മിസ്സിംഗ് ആണ്. അതായത് ഈ സ്പ്രിങ്ങിന്റെ ഈ ഭാഗത്ത് വരേണ്ട റബ്ബറാണ് ഇതിനകത്ത് വരേണ്ടത്. പക്ഷേ ഇത് നേരത്തെ നമ്മൾ അഴിക്കുമ്പോൾ ഇതിനകത്ത് ഇല്ലായിരുന്നു. അപ്പോൾ ഒന്നുകിൽ ചിലപ്പോൾ അഴിച്ചപ്പോൾ ആരെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടി മിസ്സായതായിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോയാൽ. കാരണം ഷോക്കിന്റെ കണ്ടീഷൻ വെച്ചിട്ട് ഇത്രയും ബെൻഡും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പോയത് ആവാൻ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അഴിച്ചപ്പോൾ നമ്മൾ ഈ പഴയ ഷോക്കിൽ ഈ ഒരു സാധനം നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ മൗണ്ടിങ് വരുന്നത്. ഈ മൗണ്ടിങ് നോക്കിയാലേ മനസ്സിലാവും എത്രത്തോളം കനമുണ്ടെന്നുള്ളത്. നമുക്ക് പഴയ മൗണ്ടിങ് നോക്കാം. പഴയ മൗണ്ടിങ് കണ്ടാലും മനസ്സിലാവും. അതാണ് പറഞ്ഞത്, ഇത്രയും ലെഫ്റ്റ് സൈഡിലെ ഷോക്കാണ് ഇത്. ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് നല്ലപോലെ പോയിട്ട് ഇത്രയും അടിച്ച് അകത്ത് കയറിയിട്ടാണ് ഈ ഒരു പ്ലേറ്റിന് ബെൻഡ് വരാനുള്ള കാരണം. ഇതിപ്പോൾ എനിക്ക് പുതിയ പ്ലേറ്റ് ആണ് കിറ്റിൽ വരുന്നത്. ഈ പ്ലേറ്റ് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഈ ഭാഗം ബെൻഡായിട്ട് മുകളിലോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ മൗണ്ടിങ് നോക്കിയാൽ മനസ്സിലാവും നല്ല രീതിയിലാണ് ഇത് അടിച്ച് താഴോട്ട് പോയിരിക്കുന്നത്. അതായത് ഈ ഇത്രയും ഭാഗം വരേണ്ടത് അടിച്ചടിച്ചടിച്ച് മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ഗ്യാപ്പ് താഴോട്ട് ഇറങ്ങിപ്പോയി. അതുകൊണ്ടാണ് മുകളിൽ നമുക്ക് അത്രയും ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നതിന്റെ കാരണം. ഗ്യാപ്പ് നമ്മൾ നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഷോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഷോക്ക് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു ശകലം ഗ്രീസ് ഒത്തിരി ഗ്രീസ് തേക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒരു ശകലം ഗ്രീസ് ഇവിടെ തേച്ച് വിട്ടുവിടുക. അതിനുശേഷം നമ്മുടെ മൗണ്ടിങ്, ഇതാണ് ഇതിന്റെ മൗണ്ടിങ് അല്ല, ഇതിന്റെ ഡസ്റ്റ് ബൂട്ട് നമുക്ക് കയറ്റിയിടാം. ഇത് കയറ്റി താഴോട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇടേണ്ടത് ഇതിന്റെ സ്പ്രിങ് ആണ്. സ്പ്രിങ് നമ്മൾ കയറ്റിയിടുമ്പോൾ കറക്റ്റ് ഈ ഒരു വെട്ടില് കറക്റ്റ് ആണോ എന്ന് തന്നെ നോക്കുക. ഈ ഭാഗത്ത് വെട്ട് കറക്റ്റ് ആയിട്ട് തന്നെ കയറ്റി ഇടുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇടേണ്ടത് ഈ ഒരു കപ്പാണ് ഇടേണ്ടത്. ഈ ഒരു നമ്മൾ കപ്പിന്റെ റബ്ബറിന്റെ സീലാണ് ഇടേണ്ടത്. ഇത് ഇങ്ങനെ കയറ്റിയിടുക. ഇവിടെ അതും ഇതേപോലെ ഒരു വെട്ടുണ്ട്. അപ്പൊ ഇത് കയറ്റിയിടുന്നതിന് മുമ്പ് ഒരു ശകലം ബ്രേക്ക് ഫ്ലൂയിഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കും. ഒരിക്കലും ഇതിൽ ഗ്രീസ് ഇടാൻ പാടില്ല. ഗ്രീസ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ബൾജായിട്ട് പോകും. അതിനകത്ത് ഒരു ശകലം ബ്രേക്ക് ഫ്ലൂയിഡ് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇടേണ്ടത് ഈ ഒരു കപ്പാണ് ഇടേണ്ടത്. അപ്പൊ ഈ കപ്പിനും ഇതേപോലെ വെട്ടുണ്ട്. അത് ആ വെട്ടിന് കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്ത് ഇടുക. അപ്പൊ നമ്മൾ ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പുറത്ത് വരുന്ന സാധനം നമ്മൾ നേരത്തെ കട്ടായി പോയ ആ ഒരു ഭാഗം ഇത് പുതിയ കിറ്റിലുണ്ട്. ഇത് നമുക്ക് കയറ്റി വെക്കാം. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉള്ളിലോട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് കയറ്റി വെക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക, ഇവിടെ കറക്റ്റ് ആയിട്ടാണ് വീണ് കിടക്കുന്നത് നോക്കുക. അതിനുശേഷം മൗണ്ടിങ് എടുത്ത് നമ്മൾ ഈ ഒരു പോർഷനിലായിരിക്കും മൗണ്ടിങ് വരുന്നത്. അപ്പോൾ നേരത്തെ ആ ഒരു മൗണ്ടിങ്ങിന്റെ പോർഷൻ നമ്മൾ നേരത്തെ ഇങ്ങനെയാണ്, ഇതിന്റെ പഴയ മൗണ്ടിങ് ആണ്. ഇത്രയും അടിച്ച് അകത്ത് പോയത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ മൗണ്ടിങ് ഇടാം. ഇനി ഇത് ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇടേണ്ടത് ഇതിന്റെ ബെയറിംഗ് ആണ്. അപ്പോൾ ബെയറിംഗ് ഇടുന്നതിന് മുമ്പേ നമ്മൾ ശകലം ഗ്രീസ് ഇതിൽ തേച്ച് കൊടുക്കുക. ഗ്രീസ് ഒരു ശകലം അതിൽ തേച്ച് ഇട്ടിട്ട് ഈ പുതിയ ബെയറിങ്ങിൽ ഒരു ശകലം ഗ്രീസ് തേക്കുക. അതിനുശേഷം ഇത് ഉള്ളിലായിട്ട് കയറ്റി വിടുക. ജസ്റ്റ് ആ ഹോളിൽ കറക്റ്റ് കയറ്റും. ഒത്തിരി പ്രസ് ചെയ്യേണ്ട, കാരണം ഗ്രീസ് വെളിയിലോട്ട് പോകും. അപ്പോൾ അതിന്റെ ഒരു ഓറിങ് കൂടി ഇടാണ്ട്, അത് കയറ്റിയതിന് ശേഷം മാത്രം ഇത് പ്രസ് ചെയ്ത് വിടാവൂ. ഇതിന് മുകളിലും ഗ്രീസ് അപ്ലൈ ചെയ്യുക. ഒത്തിരി അളിച്ചു വാരി ഗ്രീസ് ഇടേണ്ട ആവശ്യമില്ല. കാരണം ഒത്തിരി അളിച്ചു വാരി ഗ്രീസ് ഇട്ട് കഴിഞ്ഞാൽ ഇത് വെളിയിലോട്ടിങ്ങ് പോരും. ഇനി ഇടേണ്ടത് ഈ ഒരു
കപ്പാണ് ഇടേണ്ടത്. ജസ്റ്റ് ഇതിന് മുകളിലായിട്ട് വെക്കുക. അപ്പോൾ പ്രസ് ചെയ്യേണ്ട, പ്രസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വാഷർ കയറ്റി വിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇടേണ്ടത് ഈ ഒരു കപ്പാണ് ഇടേണ്ടത്. അപ്പോൾ ഈ ഒരു കപ്പിൽ ഒരു ശകലം ഗ്രീസ് തേച്ച് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഗ്രീസ് ഒന്ന് തേച്ച് കൊടുക്കുക, കാരണം ഒത്തിരി ഗ്രീസ് ഇടേണ്ട ആവശ്യം ഇല്ല. ഇനി ഈ കപ്പ് ഇടുക. ഓക്കെ, ഇനി ഇതിന്റെ മുകളിലുള്ള ഗ്രീസിന്റെ ഭാഗങ്ങളൊക്കെ തുടച്ച് കളയുക. കാരണം ഇനി മുകളിൽ വരുന്നത് ഇതിന്റെ റബ്ബറിന്റെ പാർട്ടാണ് വരുന്നത്. അതായത് ഈ മൗണ്ടിങ് ആണ് നമ്മൾ കയറ്റിയിട്ട്. അപ്പോൾ ഗ്രീസിന്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഗ്രീസ് അധികമായിട്ട് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ റബ്ബർ ബൾജായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് തന്നെ തുറച്ച് വിടുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മൗണ്ടിങ്ങിന്റെ കപ്പും മൗണ്ടിങ്ങും ആണ് ഉണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ മുകളിലോട്ട് വെക്കുക. അതിനുശേഷം ഈ കപ്പ് ഇടുക. ഇവിടെ ഒരു വെട്ടുണ്ട്, ആ വെട്ട് കറക്റ്റായിട്ട് തന്നെ ഇതിനകത്തോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് താഴോട്ട് ഇറങ്ങിപ്പോവും. ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് നമ്മൾ ഇടുന്ന സ്പ്രിംഗ് വാഷർ പഴയ സ്പ്രിംഗ് വാഷറാണ് ഇടുന്നത്. കാരണം പുതിയ കിറ്റിനകത്ത് വന്നിരിക്കുന്ന സ്പ്രിംഗ് വാഷറിന് കനം ഇച്ചിരി കുറവായതുകൊണ്ട് നമ്മൾ പുതിയ സ്പ്രിംഗ് വാഷറാണ് ഇടുന്നത്. അപ്പോൾ കൂടാതെ ഒരു പ്ലേറ്റ് വാഷർ നമ്മൾ ഇടുന്നുണ്ട്. നേരത്തെ ഇതിന് പ്ലേറ്റ് വാഷർ ഇല്ലായിരുന്നു. പ്ലേറ്റ് വാഷർ ഇട്ടു. സ്പ്രിംഗ് വാഷർ നമ്മൾ പഴയത് തന്നെയാണ് ഇടുന്നത്. നട്ട് നമ്മൾ പുതിയത് തന്നെയാണ് ഇടുന്നത്. ഇനി നമുക്ക് ഈ നട്ട് ടൈറ്റ് ചെയ്ത് വിടാം. നമ്മളിപ്പോ ഈ നട്ട് ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ സ്പ്രിങ് അഴിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൊസിഷൻ കറക്റ്റ് ആണോ നോക്കുക, ഈ റബ്ബറും കറക്റ്റ് ആണോ കയറി കിടക്കുന്നത് നോക്കുക, അതുപോലെ തന്നെ ഇവിടുത്തെ ആ വെട്ടും കറക്റ്റ് ആണോ തന്നെ നോക്കി വിടുക. ഇനി നമുക്ക് ഈ സ്പ്രിങ് അഴിച്ചു വിടാം. നമ്മളിപ്പോൾ ഇതിന്റെ സ്പ്രിങ്ങും അഴിച്ച് വിട്ടിട്ടുണ്ട്. ഈ ബൂട്ട് താഴെയാണ് കിടക്കുന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് മുകളിലോട്ട് ഇങ്ങനെ ഇതുപോലെ കയറ്റി വിട്ടുകൊടുക്കുക. ഈ ഡസ്റ്റ് ബൂട്ട് കറക്റ്റ് ഇതുപോലെ മുകളിലോട്ട് കയറ്റി വിട്ടുകൊടുക്കുക. അപ്പോൾ ഇത് സ്പ്രിങ് നമ്മൾ അഴിക്കുന്ന സമയത്ത് ഇവിടുത്തെ വെട്ട് കറക്റ്റ് ആണോ നോക്കുക, ഈ ബുഷകളൊക്കെ വെളിയിലോട്ടാണോ കറക്റ്റ് ആയിട്ടാണ് കയറി കിടക്കുന്നത് നോക്കുക, അതുപോലെ തന്നെ ഇവിടുത്തെ വെട്ടും കറക്റ്റ് ആണോ എന്ന് നോക്കുക. അപ്പോൾ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. ഇതേപോലെ തന്നെയാണ് മറ്റേ ഷോക്കും റൈറ്റ് സൈഡിലെ ഷോക്കും നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിന്റെ രണ്ട് ഷോക്കും ഫുള്ള് ഫിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് നോക്കിയ സമയത്ത് നമ്മൾ കണ്ടതാണ് ഈ മൗണ്ടിങ്. പക്ഷേ റൈറ്റ് സൈഡിൽ ആ ലെഫ്റ്റ് സൈഡിന്റെ അത്രയും വലിയ പ്രശ്നം ഇല്ല. അത് എന്നാലും അകത്തോട്ട് അമങ്ങി ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പൊ അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ കിറ്റും ഷോക്കും നമ്മളിപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് ആ സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ടെന്ന് നമ്മളിപ്പോൾ രണ്ട് സൈഡിലെയും ഷോക്കിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഇറക്കിയിട്ട് ആ സ്റ്റിയറിംഗ് ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ രണ്ട് ഷോക്കും ഫിറ്റ് ചെയ്തിട്ട് വണ്ടി താത്ത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ആ ഒരു മൗണ്ടിങ്ങിന്റെ ഗ്യാപ്പ് നമുക്ക് നോക്കാം. ഇവിടെ പ്രത്യേകിച്ച് ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുപോലെ തന്നെ ഇതിന്റെ റൈറ്റ് സൈഡിലെ വേറെ പ്രത്യേകിച്ച് ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഉള്ള ആ ഒരു സൗണ്ട് ഉണ്ടോ എന്നാണ് ഇനി നോക്കേണ്ടത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഓടിക്കുമ്പോൾ ഉള്ള സൗണ്ട് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഉണ്ടോ നോക്കാം. നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് വന്നേക്കുന്നത്. സ്റ്റാർട്ട് ചെയ്തൊന്ന് വീൽ ഓടിക്കുവോ? പിടിച്ചേ, തിരിച്ചോടിച്ചേ, തിരിച്ചോടിച്ചേ. ഇപ്പോ നമുക്ക് ആ ടക് ടക് സൗണ്ട് കേൾക്കുന്നില്ല. അതുപോലെ തന്നെ സ്പ്രിങ് വെട്ടി വെട്ടി തിരി എന്നതും ഇല്ല. നോക്കിയാൽ മനസ്സിലാവും. ഇനി നമുക്ക് അതിന്റെ റൈറ്റ് സൈഡിലെ അവസ്ഥ ഒന്ന് നോക്കാം. റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. വീലൊന്ന് ഓടിച്ചേ, തിരിച്ചോടിച്ചേ. ഇപ്പോ സ്പ്രിങ് കറക്റ്റ് ആയിട്ടാണ് തിരിയുന്നത്. നേരത്തെ വെട്ടി വെട്ടി വെട്ടിയാണ് തിരിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ഇല്ല. തിരിച്ചോടിച്ചേ. ഓക്കെ, നേരെ ആയിരിക്കും. നമ്മളിപ്പോ ഷോക്ക് ഫിറ്റ് ചെയ്തു, എന്നിട്ട് വണ്ടി ഇറക്കി ഓടിച്ചു നോക്കി. സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗ്യാപ്പ്, പ്രത്യേകിച്ച് ആ ഗ്യാപ്പ് ലെഫ്റ്റ് സൈഡിലെ ഗ്യാപ്പ് കൂടുതലായിരുന്നു, റൈറ്റ് സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ലെഫ്റ്റ് സൈഡിലെ ഗ്യാപ്പ് നമ്മൾ കണ്ടതാണ്. ലെഫ്റ്റ് സൈഡിലെ ഷോക്ക് അഴിച്ചപ്പം അതിന്റെ ഷോക്ക് പോയിട്ട് അതിന്റെ ബെയറിങ്ങിന്റെ മുകളിൽ വരുന്ന അതിന്റെ ആ ഒരു പ്ലേറ്റ് ബെൻഡായി. അതുപോലെ തന്നെ ആ സ്പ്രിങ്ങിന്റെ മുകളിൽ വരുന്ന ആ പാട് കാണാനില്ല. അതുപോലെ തന്നെ മൗണ്ടിങ് നല്ലതുപോലെ
ഇരുത്തിപ്പോയി, മീൻസ് ഇടിച്ചിടിച്ചിടിച്ച് ഷോക്ക് ഇടിച്ചിടിച്ച് അകത്ത് കയറി പോയി. അപ്പോൾ രണ്ട് സൈഡിൽ ഷോക്ക് മാറിയിട്ടുണ്ട്, രണ്ട് സൈഡിൽ കിറ്റും മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ആ ഒരു ടക് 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 എന്നുള്ള ഒരു സൗണ്ട് ഇല്ല. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഒരു നമ്മളുടെ വണ്ടികളിൽ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് ആൾട്ടോ അങ്ങനെയുള്ള വണ്ടികളിലൊക്കെ ഈ ഫ്രണ്ട് സസ്പെൻഷൻ ഇതേപോലുള്ള ഷോക്ക് വരുന്ന വണ്ടികളിലൊക്കെ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് ഷോക്ക് കൂടാണ് തിരിയുന്നത്. അപ്പോൾ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ടക്ക് ടക്ക് എന്ന ഒരു സൗണ്ട്, ഒരു ഞെരുക്കം പോലത്തെ ഒരു വിട്ടുവിട്ടുള്ള പിടുത്തം, നമ്മൾ ആ വീഡിയോയിൽ കണ്ട പോലെ ആ വിട്ടുവിട്ടുള്ള പിടുത്തം സ്പ്രിങ്ങിന് വരുന്നത് നമുക്ക് സ്റ്റിയറിംഗിൽ അറിയാൻ പറ്റും. നല്ല രീതിയിൽ ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പോൾ കിടക്കാന്ന് പറഞ്ഞിട്ടായിരിക്കും ഓടിക്കുന്നത്. ആ ഒരു സൗണ്ട് വരുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നോക്കുക, സ്പ്രിംഗിൽ കൈ തൊട്ടിട്ട് നോക്കുക, അവിടെ സൗണ്ട് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അതിന്റെ കിറ്റും കാര്യങ്ങളും മാറി വിടുക, ബെയറിംഗ് ഗ്രീസ് ചെയ്യുക. ഷോക്ക് അഴിക്കുന്ന സമയത്ത് ഷോക്ക് പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഷോക്ക് മാറ്റി വിടുക. അപ്പോൾ മാരുതി സുസുക്കി ആൾട്ടോ 800 ആ ഒരു സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ സൗണ്ട്, കട്ടറിൽ പോകുമ്പോൾ ഉള്ള സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.